റൂമൊക്കെ കയറ്റിയത് റൂമിൽ നിന്ന് ഇറങ്ങിട്ടാ. എങ്ങനെ പോണ ശമനം? നമ്മൾ അടുത്തത് ഡാമാണ്, ബനാസുര ഡാം അല്ലേ? റൈറ്റ് എടുക്കാൻ പറ്റുന്നുണ്ടോ? നമുക്ക് ലെഫ്റ്റാ? ഹായ് സോയ. ഹായ്. എവിടെ പോണു സോയ? എവിടെ പോണ്? ആ ക്ലാസ് ആയിട്ടുണ്ട്. ചേട്ടാ ഊട്ടി പോണോ മൈസൂർ പോണോ? ഊട്ടി പോട്ടെ. ഊട്ടി വന്നിട്ട് പോലെ. എനിക്ക് മൈസൂരോ? എനിക്ക് മൈസൂർ പോണം. 2.3 kilometer. Keep straight on this road. ഇവിടെ വയനാട് വലിയ തണുപ്പൊന്നുമില്ല കേട്ടാ, മഴയില്ല, ചെറിയ ചാറ്റിലൊക്കെ ഉള്ളു, വലിയ സീനൊന്നുമില്ല. അപ്പോൾ ഇവിടെ കൂടുതൽ അടച്ചിട്ടേക്കാണ്, ക്ലോസ് ചെയ്തേക്കാണ് സംഭവങ്ങൾ. ഡാമിൽ നിന്ന് പോയി നോക്കട്ടെ, അവിടെ ക്ലോസ്ഡ് ആണെന്ന് അറിയില്ല, ചെക്ക് ചെയ്തിട്ട് എന്തായാലും വിളിച്ചു പറഞ്ഞാ. അത് കഴിഞ്ഞിട്ട് ഊട്ടി പോകാൻ പ്ലാനുണ്ട്, ഉറപ്പൊന്നുമില്ല, അവർ കടത്തി വിടുന്നു. ഇവിടെ വേറെ സ്ഥലങ്ങളൊന്നുമില്ല കാണാൻ, അപ്പോൾ എല്ലാം ക്ലോസ് ഇട്ടല്ലേ. അപ്പോൾ നോക്കട്ടെ, ഉറപ്പൊന്നുമില്ല, ട്രൈ ചെയ്യാം. നമ്മളെ വിസ ടെസ്റ്റ് ഒന്നുമില്ല, വാക്സിൻ്റെ ഇതുണ്ട് രണ്ടും, അത് കാണിച്ചു നോക്കാം. അല്ലെങ്കിൽ അവിടെ നിന്ന് വിസ എടുത്ത് പോകാമല്ലോ നമുക്ക്. അപ്പോൾ ഞങ്ങത് ഡാമിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഡാം അത് അതിൻ്റെ മേലേക്ക് കയറണം കേട്ടോ. പോയാ അപ്പോൾ കുറച്ച് നടക്കാനുണ്ട്, അടിയിൽ നടന്ന് മേലേക്ക് എത്തണം. മേലെ നല്ല കോളുണ്ട് കേട്ടോ. നടക്കാൻ കുറച്ചുണ്ട്. വണ്ടിക്ക് പോകണ്ട, അടുത്ത വണ്ടി പോവാം. ഇവിടെ എന്തോ ആക്ടിവിറ്റീസ് ഉണ്ട്. ഇതിൽ നടന്നതുണ്ടോ അല്ലേ? വൈറ്റിൽ താഴെ ഇതുണ്ടോ ബനസുര ഡാം. Hey Zoya, come on. നല്ല തണുപ്പുണ്ട്, ചെറുതായിട്ട് കാറ്റുണ്ട്, പൊളി വ്യൂ കണ്ടോ. ഏതാ അതൊരു ബോട്ടിങ് കേട്ടോ, സ്പീഡ് ബോട്ട് വേണോ?
നമ്മ ബോട്ടിക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. നല്ല വെയിലായി, കണ്ടും തുറക്കാൻ പറ്റില്ല. അപ്പോൾ താഴെ നിന്ന് ബോട്ടിൽ പോയിട്ടില്ല, അവിടെ സ്പീഡ് ബോട്ടിന് വന്നിട്ട് അവിടെ നിന്ന് പോയിട്ടില്ല. അങ്ങോട്ട് നടന്ന് സമയം കൊണ്ട് നമുക്ക് കോൺടോപ്പ് തിന്നാം. കോൺടോപ്പിനാ സ്ഥലത്തുണ്ട്. ബോട്ടിൽ പോവാം, വെള്ളമായിട്ട് പോകാൻ പറ്റുമോ? ഇതൊക്കെ ബോട്ടിൽ പോണോ? അപ്പോൾ ഞങ്ങൾ ബോട്ടിൽ കയറാൻ പോണു. ജാക്കറ്റില്ലേ? ഒരാൾക്ക് നല്ല പേടിയുണ്ട്. സേഫായി ആൾക്കൊണ്ടല്ല കുട്ടൊക്കെ ചാടിയുണ്ട്. ആദ്യമായിട്ട് ഇങ്ങനെ സ്പീഡ് ബോട്ടിൽ പോകണമാ അല്ലേ? കേൾക്കില്ല? ആദ്യമായിട്ടല്ലേ പോണത് സ്പീഡ് ബോട്ടിൽ? പിന്നെ മേലെ തൊട്ട് മേലെ റിസോർട്ടാണ് കാണുന്നത്. ഇതിന് 5 പേർക്ക് 1000 രൂപ വരണം കേട്ടോ. കുഴപ്പമൊന്നുമില്ല, അത് മുതലായിട്ട് സംഭവം. ദൂരം പോയിട്ടില്ല. പറ്റില്ലടാ. രസമായിരുന്നു. ഒരു തവണ ചെയ്യോ അങ്ങനെ? ഒരു തവണ കൂടി
എനിക്ക് ഹാപ്പി ആയിട്ടാ നല്ല സന്തോഷമായി ഉപ്പക്ക് ആഴെത്ര ഉണ്ടാവും കുറച്ചുകൂടെ 150 ഉള്ളൂ. 150 അടി ഉണ്ടല്ലേ എന്താന്ന് നല്ല സ്പീഡായിരുന്നോ? നല്ല സ്പീഡ് പോയാ സ്പീഡ് ബോട്ടിൽ പോയാ പോയാ മഴ വരണ്ട എന്ത് ചെയ്യാൻ പോണു? എന്ത് ചെയ്യാൻ പോണു? എന്ത് ചെയ്യാൻ പോണു? കാർ ഓടിക്കാൻ പോണു? വേണ്ട സ്മോളാണോ? കാർ ഓടിക്കാൻ പോണു? രാഹി കാർ ഓടിക്കാൻ പോണ്ട? പറ്റില്ല. കാർ ഓടിക്കാൻ പോവാണ് കേട്ടോ. നമ്മുടെ എന്റർടൈൻമെന്റിന് വേണ്ടി കുറേ പരിപാടിയുണ്ട്. അതിലൊന്നും മീൻമുട്ടി വാട്ടർഫോൾ കാണാൻ പോകുന്നുണ്ടാ. മീൻമുട്ടിക്കുള്ള യാത്ര ഓഫ് റോഡ് പോകല്ലേ കുറച്ച് ഓഫ് റോഡ്. നമ്മളെ വാട്ടർഫാള് താഴെ നല്ല വ്യൂ ഉണ്ട്. നല്ല വ്യൂസുണ്ട്. ഇവിടുത്തെ വാട്ടർഫാൾ താഴത്തെ വ്യൂ ഉണ്ടാവും. മേലെ പോയാൽ കുറച്ചുകൂടി വിട്ട് കാണാം. ഫയറൊക്കെ ഗ്രൗണ്ട് ക്രോസ് ചെയ്ത് പോകാറുണ്ട്. നമുക്ക് പോകണ്ട, നെക്സ്റ്റ് നേരം പോയിട്ട് പോകാം. അപ്പോൾ നമുക്ക് തിരിച്ചിറങ്ങാം. ഷൂവൊക്കെ ആകെ ചെളിയേക്കാം. നല്ല ഷൂ ഇപ്പോൾ ചുമന്ന ഷൂ. ഒരു വെയിറ്റ് എടുക്കണ്ട. അവിടെ വരെ ഉള്ളു, അങ്ങോട്ട് പോണ്ട. അതിന് മേലൊക്കെ തുടങ്ങുന്നില്ല.
വയനാട് നിന്ന് കഴിഞ്ഞ് ഞങ്ങൾ ഊട്ടി ക്യാൻസലാക്കിയതാണ്. ഊട്ടിയിൽ RT-PCR വേണം അല്ലേ മേന? അപ്പം അത് പ്ലാൻ B ആക്കി. അടുത്ത പ്ലാൻ C ആക്കി. നേരെ കണ്ണൂർക്ക്. ഒന്നുമില്ല, വെറുതെ നേരം പോക്ക്. കണ്ണൂർ പോയിട്ടില്ല, അപ്പം അതിന് കണ്ടു പോണേ. അപ്പം കണ്ണൂരൊന്ന് കറങ്ങിയിട്ടൊക്കെ ഇപ്പോൾ മാഹിയൊക്കെ കഴിയാൻ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വിചാരിക്കണം. അതെ, കോഴിക്കോടുണ്ടല്ലേ? പിന്നപ്പോൾ കണ്ണൂർ സ്റ്റേ ചെയ്തിട്ട് നാളെ നമുക്ക് അവിടെ നിന്ന് കറങ്ങിയിട്ട് നേരെ കോഴിക്കോട് വന്ന് അവിടെ നേരെ വീട്ടിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ചുരമൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വ്യൂസ് ഉണ്ട് കേട്ടോ, നല്ല പൊളി തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇവിടുന്നൊരു 3 hour മാക്സിമം ഉണ്ട്. ഞാൻ ഓൺ ദ വേ ആണ്. ബാക്കി വിശേഷങ്ങൾ അവിടെ പോയിട്ട് കാണിക്കാം. ഓക്കെ.